അസ്സലാമലൈക്കും. ഇന്ന് ഞാനൊരു ലഞ്ച് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ കോവക്ക മാത്രമേ ഉള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോവക്ക മാത്രം വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് കോവക്ക വെച്ചിട്ട് നല്ലൊരു എടുത്ത് കൂട്ടാനും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു കൂട്ടാൻ കൂട്ടിയിട്ട് ഈ കോവക്ക സാമ്പാർ ഈ ഒരു കൂട്ടാൻ മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. പിന്നെ നമ്മൾ മലയാളികളല്ലേ, മീനില്ലാത്ത കഥ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മീനും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ ഇത്. നമുക്കിത് സാമ്പാർ പൊടി ഒന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കോവക്ക വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ 1 കിലോ കോവക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കറി ഉണ്ടാക്കാനും കുറച്ച് ഭാഗം നമുക്ക് എടുത്തു കൂട്ടാനുണ്ടാക്കാനും വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് നടു പൊളിച്ചെടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് 4ആയി കീറിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇനി ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരു സവാള, 2 തക്കാളി, ഒരു 3 പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കോവക്ക നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പുളിയാക്കി എടുത്തിട്ടുള്ളൂ. അത് ഞാനിതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനൊരു 1.5 ഗ്ലാസ്സോളൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇതിലൊരു മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടുപ്പ് അപ്പുറത്തെ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സിമ്മിൽ ഇട്ട് കൊടുത്തിട്ട് അത് പതിയെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത്രയും പോകുന്ന കഷ്ണം കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സാമ്പാർ കായല്ലേ, നമ്മൾ ആ കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് വേഗത്തിൽ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് 2 പീസായിട്ടുണ്ട്. എന്നാലും നമുക്കിത് വേഗത്തിൽ മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മളിത് എണ്ണയിലിട്ട് മൊരിപ്പിച്ചെടുത്തിട്ട് ഒരു സൈഡിലേക്കായി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണിൽ നിന്നും കുറവായിട്ട് ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഞാൻ ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓപ്ഷനിലാണ് കേട്ടോ പെരിഞ്ജീരകം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ചുവന്നുള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു 1.5 പിടി തേങ്ങയാണ് കേട്ടോ, അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് കളർ മാറി വരുവോളം നമുക്കത് വറുത്തെടുക്കാം. ഞാനൊരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന വരെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സാധാ മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറോളം ഒന്ന് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. 1 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ചൂടാറാനായി മാറ്റി വെച്ചിട്ട് ഇത് നമുക്ക് അരച്ചെടുക്കാം. അത് നമ്മൾ സാമ്പാറിലേക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ചൂടാറട്ടെ, എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആ പാൻ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരേ പാൻ തന്നെയൊക്കെ അപ്പം തന്നെ ഇതാക്കുമ്പോൾ നമുക്ക് കൂടുതൽ പാത്രങ്ങളൊന്നും പെനയില്ല കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് തന്നെ എടുക്കുന്നത്. ഞാനൊരു 1/2 ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ, അതൊന്ന് ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്ത് കൂട്ടാനൊക്കെയുള്ള തേങ്ങ വറുത്തെടുക്കുകയാണ്. ഒരു 3 അല്ലി വെളുത്തുള്ളി ഞാനൊന്ന് തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇതാ നീളത്തിലരിഞ്ഞ ഒരു 4-5 പീസ് നീളത്തിലാക്കിയിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, പിന്നെ ഒരു ചെറിയ ഉള്ളി ഒരു 3-4 എണ്ണം ഞാൻ വലുതാണ്, അപ്പോൾ അതൊന്ന് നടുക്ക് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ 1.5 പിടി തേങ്ങയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അധികമായാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ അത് നമുക്ക് ഇനി ഒന്ന് ചോക്കിനെ വറുത്തെടുക്കാം.
കരിയാണ്ട് നമ്മളിത് ചോക്കനെ വറുത്തെടുക്കണം കേട്ടോ, ഒന്ന് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത് നന്നായി ചോക്കനെ വറുത്തെടുത്തിട്ടുണ്ട്, ഇതാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ 1 ടീസ്പൂണാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെയും പച്ചമണം മാറോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി എടുത്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ എടുത്ത് കൂട്ടാൻ കോവയ്ക്ക്, ഞാൻ കോവക്ക മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കോവക്ക ഇന്ത്യയിൽ കുറച്ചുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതല്ല, മക്കൾ പച്ചക്കറിയൊക്കെ കഴിക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റും കോവയ്ക്കും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഒന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം, കോവക്ക മാത്രമോ അല്ലെങ്കിൽ ക്യാരറ്റ് വെച്ചിട്ടോ ഏത് പച്ചക്കറി വെച്ചിട്ടും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായി മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാറി വരട്ടെ. ഞാൻ ആ പാനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് വഴറ്റിയെടുക്കാനാണ്. അപ്പോൾ ഞാൻ കോവക്ക 2 പീസാക്കിയിട്ട് 4 പീസ് നീളത്തിൽ 4 പീസാക്കി എടുത്തിട്ടാണ് കേട്ടോ. ഒരു കോവക്ക നടുക 2 പീസാക്കിയിട്ട് പിന്നെ നീളത്തിൽ 4 പീസ്. പിന്നെ അതുപോലെ ക്യാരറ്റും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഈ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പൊക്കെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെജിറ്റബിൾക്കുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കോവക്ക വെന്ത് വന്നിട്ടുണ്ട്, നമ്മളെ കറിയിലേക്കുള്ള കോവക്ക. അപ്പോൾ നമുക്കതൊന്ന് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ക്യാമറയിലേക്ക് നേരെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അവിടെ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമ്മളെ കറി ഇവിടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ ചാറ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് പുളി, നമ്മൾ സാമ്പാറിലേക്കൊക്കെ എത്ര പുളി ഒഴിക്കുമോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചിലവർക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും, ചിലവർക്ക് കുറച്ച് മതിയാവും. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതായത് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത് തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറി എത്രയുണ്ട് കുറുക്കം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി കുറുകിയിട്ട് നമുക്ക് സാമ്പാർ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ലൂസിലാണ് സാമ്പാറൊക്കെ രസം ഉണ്ടാവുള്ളൂ. എനിക്കതുപോലെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത തേങ്ങ ആകുമ്പോൾ നമുക്ക് ഈ കറി നന്നായി ഒന്ന് തിളച്ച് വരണം. നമ്മൾ വറുക്കാത്ത തേങ്ങയാണ് നമ്മൾ കറിയിൽ ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ അത് തിളക്കാൻ പാടില്ല കേട്ടോ. സൈഡൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പിരിഞ്ഞു പോകുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതുപോലെ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ വറുത്തെടുത്ത തേങ്ങ ഇതൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി, വെള്ളം ചേർക്കാണ്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ കറി. അപ്പോൾ നമ്മൾ അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കേ വേണ്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് സാമ്പാറിന് വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട, ഈ ഒരു കോവക്ക മാത്രം വെച്ചിട്ടുണ്ട് നമുക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പാന് ഇതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് എൻ്റെ ചെറിയ ചട്ടി ആ അടുപ്പിലാണ് കേട്ടോ ഇതുപോലെ ഇരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കറിവേപ്പിലയും കടുകും ഒക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെജിറ്റബിളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ, കോവയ്ക്കും ക്യാരറ്റൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചെടുത്തത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോഴാണ് നമ്മൾ ഇതും കൂടി ഇതിൽ ഒന്നായിട്ട് മിക്സായിട്ട് നല്ല യോജിപ്പാകുമ്പോഴാണ് നമ്മൾ വെജിറ്റബിൾ ഇതിന്ന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ പൊടികളൊക്കെ ഇതിലൊന്ന് ചേർന്ന് വരണം. പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പാടില്ല. നമ്മളിത് ഇളക്കി ഒരു 2 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട, ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതാ നമ്മൾ അടിപൊളി വെജിറ്റബിൾ വെച്ചിട്ട് നല്ലൊരു എടുത്തു കൂട്ടാനാണ് കേട്ടോ. മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മൾ അടിപൊളി മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും ഇതൊന്നും കോവയ്ക്കൊന്നും കഴിക്കാത്ത കുട്ടികൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. എൻ്റെ മക്കൾ വേറെ നമ്മൾ സാധാ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അവർ കഴിക്കില്ല. ഇതുപോലെ ഇണച്ചാൽ അവരെന്തായാലും അവർക്ക് നല്ല ഇഷ്ടമാണ്. അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതാ നമ്മൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.